അബുദാബി മാർത്തോമ ഇടവകയുടെ കൊയ്ത്തുത്സവം 2025 നവംബർ 30 ഞായറാഴ്ച മുസഫയിലെ മാർത്തോമ ചർച്ച് അങ്കണത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 9:30 നടക്കുന്ന ആരാധനയ്ക്കും ആദ്യഫല സമർപ്പണത്തിനും ശേഷമാണ് വിളവെടുപ്പുത്സവത്തിന് തുടക്കം കുറിക്കുക. ഉച്ചയ്ക്കു ശേഷം 3 മണിക്ക് ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്രയും തുടർന്ന് പൊതുസമ്മേളനവും വിവിധ കലാപരിപാടികളും നടക്കും. ഗായിക അഞ്ജു ജോസഫും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിശ, എസ് ബാൻഡ് ഒരുക്കുന്ന വാദ്യസംഗീതം, മാർഗം കളി, ഫോക്ക് ഡാൻസ് തുടങ്ങിയവ അരങ്ങേറും. വിവിധ വിനോദ മത്സരങ്ങൾ, നാടൻ ഭക്ഷ്യവിഭവങ്ങൾ, ലൈവ് കുക്കിംഗ് കൗണ്ടറുകൾ തുടങ്ങി 50ഓളം സ്റ്റാളുകൾ കൊയ്ത്തുത്സവത്തിലെ മുഖ്യ ആകർഷണങ്ങളാവുമെന്ന് മാർത്തോമ ഇടവക ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. PMA ന്യൂസ് ചാനൽ, അബുദാബി.